വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫ്രൂട്ട് കസ്റ്റാർഡിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഫ്രൂട്ട് കസ്റ്റാർഡ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 1.5 ഗ്ലാസ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇത് ചൂടായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ട കസ്റ്റാർഡ് മിക്സ് തയ്യാറാക്കാം. ഇതിനായിട്ട് ഞാൻ 1.5 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഇവിടെ എടുക്കുന്നുണ്ട്. ഈ കസ്റ്റാർഡ് പൗഡറിലേക്ക് ഞാൻ 1/2 ഗ്ലാസ് പാൽ ഒഴിക്കുന്നുണ്ട്. കുറേശ്ശെയായിട്ട് ഒഴിച്ച് കട്ടയില്ലാതെ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. തീരെ കട്ട ഉണ്ടാവാൻ പാടില്ല. ഇത് കട്ടയൊക്കെ ഉടച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കസ്റ്റാർഡ് പൗഡർ ഞാൻ കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പാലിവിടെ ചൂടായി വരുന്നുണ്ട്. നമുക്കതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് കൊടുക്കാം. പാലിവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു 5 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ച കസ്റ്റാർഡ് മിക്സും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ കസ്റ്റാർഡ് മിക്സ് ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ ഇത് ഇളക്കി കൊടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഈ കസ്റ്റാർഡ് മിക്സ് ഇപ്പോൾ കുറുകി വരുന്നുണ്ട്. ഒരുപാട് ലൂസ് ആവുകയും ചെയ്യരുത്, നല്ലോണം ടൈറ്റ് ആവുകയും ചെയ്യരുത്. ആ ഒരു തിക്കിൽ വേണം ഇതെടുക്കാനായിട്ട്. ഇതാ ഇതുപോലെ ഈ ഒരു തിക്കിലാണ് നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ ഒന്നും കൂടെ ടൈറ്റ് ആവും. അപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിൽ നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് അടുപ്പിൽ നിന്ന് മാറ്റാം. ചൂടാറിയതിന് ശേഷം കസ്റ്റാർഡ് മിക്സ് ഞാൻ മറ്റൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഈ ഒരു തിക്കിൽ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു തിക്കിലാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അനാറും ആപ്പിളും റോബസ്റ്റ് പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഏത് ഫ്രൂട്ട്സ് ആണെങ്കിലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ ഈ 3 ഫ്രൂട്ട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഡ്രൈ ഫ്രൂട്ട്സും ഇതിൽ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് നട്ട്സ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബദാമോ പിസ്തയോ അങ്ങനെ ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിൽ ഫ്രൂട്ട്സൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഒരു 20 മിനിറ്റ് ഒന്ന് തണുപ്പിച്ചെടുക്കാം. നമ്മുടെ ഫ്രൂട്ട് കസ്റ്റാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.